ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ പലതരം കൂർക്കകളെ കുറിച്ചാണ്. പലതരം കൂർക്കകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് വന്നിട്ട് പനിക്കൂർക്ക. നമ്മുടെ നാട്ടിൽ ഇതിനെ പനിക്കൂർക്ക അല്ലെങ്കിൽ നവര എന്നൊക്കെ പറയും. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതിൻ്റെ ഇല മെയിൻലി യൂസ് ചെയ്യുന്നത് വന്നിട്ട് പനിക്ക് വേണ്ടിയിട്ടാണ്. പനി, ജലദോഷം, ഇതിനൊക്കെ ഇതിൻ്റെ നീര്, പനിക്കൂർക്കയുടെ ഇലയുടെ നീര്, പിന്നെ തുളസി ഇലയുടെ നീര്, തേനൊക്കെ ചേർത്തിട്ടാണ് നമ്മളിത് കൂടുതൽ ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ ഇനം എന്ന് പറഞ്ഞാൽ ഇരുവേലി. ഇരുവേലിയെ ചുമക്കൂർക്ക അല്ലെങ്കിൽ പല്ലിക്കൂർക്ക എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഇത് മെയിൻലി ഉപയോഗിക്കുന്നത് വലിയ ആൾക്കാരുടെ ചുമക്കൊക്കെയാണ് ഇതിൻ്റെ നീരെടുത്തിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ പല്ലിയുടെ ശല്യമൊക്കെ ഒഴിവാക്കാനൊക്കെ ഇതിൻ്റെ ഇല ഉപയോഗിക്കാറുണ്ട്. പനിക്കൂർക്കയും അതുപോലെ ചുമക്കൂർക്കയും നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഇത് കുറച്ച് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നല്ലതുപോലെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതിൻ്റെ പനിക്കൂർക്കയുടെ ഇല വന്നിട്ട് നല്ല കട്ടിയുള്ളതും നല്ല ജലാംശമുള്ളതുമാണ്. പിന്നെ ഇതിൻ്റെ തണ്ട് വന്നിട്ട് നല്ല പച്ച നിറമാണ്. പക്ഷേ ഈ ചുമക്കൂർക്കയുടെ ഇല വന്നിട്ട് ജലാംശം കുറവും കട്ടി കുറഞ്ഞതും പിന്നെ തണ്ടിൽ ചെറിയ ചുവപ്പ് നിറത്തോടു കൂടിയതാണ്. പിന്നെ നമ്മൾ ഈ ഇരുവേലിയുടെ ഇല വന്നിട്ട് നല്ല രൂക്ഷഗന്ധമാണ്. പനിക്കൂർക്കയുടെ നല്ല മൈൽഡായിട്ടുള്ള ഒരു മണമാണ് ഇതിന്. പിന്നെ നമ്മൾ കൂടുതലും ഈ പനിക്കൂർക്കയുടെ ഇല നമ്മൾ ബജി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇരുവേലിയുടെ ഇല നമ്മൾ ബജി ഉണ്ടാക്കാൻ ഉപയോഗിക്കാറില്ല. മൂന്നാമത്തെ ഇനമെന്ന് പറഞ്ഞാൽ വെള്ളക്കൂർക്ക അല്ലെങ്കിൽ ഓർണമെൻറ്റ് കൂർക്ക. വെള്ളക്കൂർക്ക വന്നിട്ട് ജസ്റ്റ് ഭംഗിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഗാർഡനിലൊക്കെ ഭംഗിക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. അതിനിങ്ങനെ പനിക്കൂർക്കയെ അല്ലെങ്കിൽ ചുമക്കൂർക്കയെ പോലെ അങ്ങനെ മെഡിസിനൽ വാല്യൂ ഒന്നുമില്ല. അടുത്ത നാലാമത്തെ ഇനം കൂർക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂർക്ക കിഴങ്ങ് കിട്ടില്ലേ, നമ്മൾ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന കൂർക്ക കിഴങ്ങ് കിട്ടുന്ന കൂർക്ക ഇനം. അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ മൂന്ന് കൂർക്കകളിൽ നിന്നും വളരെ വ്യത്യാസമാണ്. അതിൻ്റെ ഇലകൾക്ക് അങ്ങനെ വലിയ മണമൊന്നുമില്ല. പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.